ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഹോട്ട് സ്പൈസി ഹെൽത്തി ആയിട്ടുള്ള ഒരു ചുക്ക് കാപ്പി റെസിപ്പി ആയിട്ടാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്: ചുക്ക് 2 എണ്ണം, ശർക്കര 1, തുളസി 1 പിടി, കാപ്പിപ്പൊടി 1 ടേബിൾ സ്പൂൺ, ഏലക്ക 2 എണ്ണം, കുരുമുളക് പൊടി 1/4 ടീസ്പൂൺ. ഒരു ടീ പാൻ എടുത്തിട്ട് അതിലേക്ക് ചുക്ക്, തുളസി, ഏലക്ക ഒന്ന് ചതച്ചതും ശർക്കരയും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കുക. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ആഡ് ചെയ്യുക. ശേഷം ഇത് വെട്ടി തിളക്കുന്ന സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലെ ശർക്കര നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടുന്നത് വേണ്ടി 1 മിനിറ്റോളം നമുക്ക് ഇതൊന്നുകൂടി തിളപ്പിക്കണം. എന്നിട്ടൊരു തവി ഉപയോഗിച്ചിട്ട് ഇതിലെ ശർക്കരയൊക്കെ പൂർണ്ണമായിട്ടും അലിഞ്ഞോ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ശേഷം നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. എന്നിട്ട് ചൂടോട് കൂടി തന്നെ കുടിക്കാം. ചുമ, പനി, ജലദോഷം, കഫക്കെട്ട് എന്നിവയ്ക്കൊക്കെ വളരെ ഫലപ്രദമായ ഒരൊറ്റമൂലി കൂടിയാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.